സിപിഐഎം പുറത്താക്കിയ തിരുവനന്തപുരം മംഗലപുരം മുൻ ഏരിയ സെക്രട്ടറി ബി ജെ പിയിലേക്ക്. നാളെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മധു മുല്ലശ്ശേരിക്ക് പാർട്ടി അംഗത്വം നൽകും. മധു മുല്ലശ്ശേരിയുടെ കുടുംബാംഗങ്ങളും ബി ജെ പിയിൽ ചേരും. മംഗലപുരം ഏരിയ സമ്മേളനത്തിനിടെ ഞായറാഴ്ചയാണ് നേതൃത്വത്തെ വിമർശിച്ച് ഏരിയ സെക്രട്ടറിയായിരുന്ന മധു മുല്ലശ്ശേരി ഇറങ്ങിപ്പോയത്. പിന്നാലെ മറ്റൊരു പാർട്ടിയിൽ ചേരുമെന്ന സൂചന നൽകിയ മധുവിനെ സി പി ഐ എം നേതൃത്വവും പൂർണ്ണമായി തള്ളി. ബി ജെ പിയിൽ ചേരാനാണ് മധുവിന്റെ തീരുമാനം. ഞാൻ മാത്രമല്ല, എന്റെ കുടുംബം എന്നോടൊപ്പം ഉണ്ട്. നമ്മൾ വലിയൊരു കുടുംബമാണ്. ഈ പ്രദേശത്തെ നിരവധി പാർട്ടി പ്രവർത്തകർ, പാർട്ടി മെമ്പർമാർ, എന്റെ മകനായ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗം മിഥുൻ എല്ലാം എന്നോടൊപ്പം ഉണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, വി മുരളീധരൻ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾ ഇന്ന് രാവിലെ മധുവിന്റെ വീട്ടിലെത്തി കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഇത്രയും കാലത്തെ ദീർഘമായിട്ടുള്ള പൊതുപ്രവർത്തനത്തിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലുമുള്ള പാരമ്പര്യം, ആ അനുഭവജ്ഞാനം ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന തരത്തിൽ എങ്ങനെ വിനിയോഗിക്കാം എന്നുള്ളത് പാർട്ടി അദ്ദേഹവുമായിട്ടും മറ്റെല്ലാവരുമായിട്ടും കൂടിയാലോചിച്ചിട്ട് ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ. മധു മുല്ലശ്ശേരി ബി ജെ പിയിൽ ചേരുമെന്ന സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇന്ന് ബി ജെ പി നേതാക്കൾ മധുവിന്റെ വീട്ടിലെത്തുന്നതിന് മുൻപേ മധുവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് സി പി ഐ എം അറിയിപ്പ് പുറത്തുവന്നു. ഇന്നലെ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. ഞങ്ങളുടെ പാർട്ടിയുടെ സംവിധാനമനുസരിച്ച് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയാണ് അതിന് അനുവാദം നൽകേണ്ടത്. ഇന്ന് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അതിന് അനുവാദം നൽകി. അതിന്റെ ഭാഗമായിട്ടാണ് മധുവിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നത്. നാളെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനിൽ നിന്ന് മധു മുല്ലശ്ശേരി പാർട്ടി അംഗത്വം സ്വീകരിക്കും. മേഖലാ സെക്രട്ടറിയായിരുന്ന മധു മുല്ലശ്ശേരിയുടെ മകൻ മിഥുനെ DYFI പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. പിതാവിന് പിന്നാലെ മധുവിന്റെ മകൾ മാധുവും ബി ജെ പിയിൽ ചേരും. സി പി ഐ എം അനുഭാവിയായിരുന്ന മാധു കോട്ടയം വൈക്കം മടപ്പള്ളിയിലാണ് താമസിക്കുന്നത്. 24 തിരുവനന്തപുരം.